നമസ്കാരം, ഞാൻ ഡോക്ടർ ബിപിൻ ജോസ്, കൺസൾട്ടൻറ്റ് പൾമണോളജിസ്റ്റ് ആൻഡ് സ്ലീപ്പ് ഫിസിഷ്യൻ. ഞാൻ ഇന്ന് നിങ്ങളോട് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ അഥവാ കൂർക്കം വലിയായി തുടങ്ങുന്ന ഒരു അസുഖത്തെ പറ്റിയാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കൂർക്കം വലി പണ്ടുകാലം വരെ ഗാഠനിദ്രയുടെ ഡീപ്പ് സ്ലീപ്പിൻ്റെ ഒരു ലക്ഷണമായിട്ട് കണക്കാക്കാറുണ്ട്. പക്ഷേ ഇന്ന് അത് ഒരു അസുഖത്തിൻ്റെ തുടക്കമാണോ എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ട കാലഘട്ടമാണ്. ഒരാൾ കൂർക്കം വലിക്കുന്നെങ്കിൽ അയാൾ ശ്വാസമെടുക്കുന്നതിൽ എവിടെയോ ഒരു തടസ്സമുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സൂചന. അത് മൂക്കിലും മൂക്കടപ്പായിട്ട് ആയിരിക്കാം, ഷോർട്ട് നെക്ക് അഥവാ ചെറിയ കഴുത്തുള്ളവർക്ക് തൊണ്ടയുടെ ഭാഗത്തായിരിക്കാം, അതുമല്ലെങ്കിൽ ശ്വാസകോശത്തിലേക്കുള്ള ശ്വാസനാളികളുടെ എവിടെയെങ്കിലും ആയിരിക്കാം. ഒരുപാട് വണ്ണമുള്ളവർക്ക്, പ്രത്യേകിച്ചും ഒബീസിറ്റി എന്ന് പറയുന്ന അമിത വണ്ണമുള്ളവർക്ക് ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകാറുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എവിടെയാണ് ഒബ്സ്ട്രക്ഷൻ എന്ന് കണ്ടെത്തി അത് നമ്മൾ ലഘൂകരിച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഇതിനുള്ള ചികിത്സാ മാർഗം. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്നത് കാര്യം നിസ്സാരമായി തോന്നുമെങ്കിലും ഒരുപാട് വിദൂരമായിട്ടുള്ള സങ്കീർണതകളുള്ള ഒരു അസുഖമാണിത്. അപ്പോൾ നമ്മൾക്ക് കൂർക്കം വലിക്കുന്നത് ഒരു വലിയ പ്രശ്നമായിട്ട് തോന്നുന്നുണ്ടാവില്ല. പക്ഷേ അങ്ങനെ കൂർക്കം വലിക്കുന്നവരിൽ, അതുപോലെ ദുർമേധസ്സുള്ളവർക്ക് നമുക്കറിയാം, കുറച്ച് കാലങ്ങൾക്കുള്ളിൽ തന്നെ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് കാണാൻ പറ്റും. അത് കൂടുതലായിട്ടും ഹാർട്ടിനായിരിക്കാം പ്രശ്നം ഉണ്ടാക്കുക, ഹാർട്ട് അറ്റാക്ക് ആയിട്ടും, അല്ലെങ്കിൽ ഹാർട്ട് ഫെയിലിയർ, റൈറ്റ് ഹാർട്ട് ഫെയിലിയർ പോലെ കോർപ്പൾമണൈൽ എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് അത് മാറാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തലച്ചോറിൽ പക്ഷാഘാതം, ലൈംഗിക ശേഷിക്കുറവ്, വീണ്ടും വണ്ണം കൂടുക, ഈ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ വണ്ണം വീണ്ടും കൂടുക, വയറ് ചാടുക, ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റിനലായിട്ടുള്ള ദഹനക്കുറവ്, വയറിരിച്ചിൽ, നെഞ്ചെരിച്ചിൽ, ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെയുള്ളവരിൽ കാണാറുണ്ട്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഉറക്കത്തിൽ അത്യുച്ചത്തിലുള്ള കൂർക്കം വലി. ഈ കൂർക്കം വലിയുള്ള സമയത്ത് തന്നെ ഒരാൾ ശ്വാസം എടുക്കുമ്പോൾ അയാളുടെ ശ്വാസകോശത്തിൽ ആവശ്യത്തിന് ഓക്സിജൻ കിട്ടാതിരിക്കുകയും അതുകൊണ്ട് തന്നെ രക്തത്തിലേക്ക് ആവശ്യത്തിന് ഓക്സിജനെ സന്നിവേശിപ്പിക്കാൻ പറ്റാതെ വരികയും ചെയ്യുന്നു. തൽഫലമായി ഹാർട്ട് കൂടുതൽ പ്രഷറിൽ പമ്പ് ചെയ്യേണ്ടതായിട്ട് വരും. ശരീരം മുഴുവൻ ഓക്സിജൻ എത്തിക്കാനായി ഹാർട്ട് കൂടുതൽ വർക്ക് ലോഡ് എടുക്കേണ്ടി വരും. ഇത് ക്രമേണ ഹാർട്ട് ഫെയിലിയറിലേക്ക് മാറിപ്പോകാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം എങ്ങനെ വന്നു കഴിഞ്ഞാൽ, അത് ഒരു ഹാർട്ട് ഫെയിലിയറിൽ എത്തിക്കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് പഴയ സ്ഥിതിയിലേക്ക് അത് മാറ്റിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ എന്ന് പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു കോസ് നമുക്ക് ഇല്ലാണ്ടാക്കുക എന്നുള്ളതാണ് നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗം. അതുപോലെ ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ ഹാർട്ട് പിന്നീട് മുടന്തി ആയിരിക്കും അത് സ്പന്ദിക്കുക. ഒരിക്കലും പഴയ ഒരു രീതിയിലേക്ക് നമുക്ക് മാറ്റിക്കൊണ്ടുവരാൻ പറ്റില്ല. ഇത് അധികം കാലതാമസം ഉണ്ടാവില്ല. ചിലപ്പം ഏതാനും മാസങ്ങളോ ഏറിയെന്നാൽ 1-2 വർഷങ്ങളോ മാത്രം മതിയാവും ഈ ഒരു രീതിയിലേക്ക് കോംപ്ലിക്കേഷൻസ് ഡെവലപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയയുടെ ലക്ഷണങ്ങൾ ഞാൻ ഈ പറഞ്ഞ പോലെ കൂർക്കം വലി 1. 2, നമ്മൾ പകൽ മുഴുവൻ അമിതമായ ക്ഷീണം, എവിടെ ഇരുന്നാലും ഉറങ്ങിപ്പോകും, ഒന്ന് ചാരി ഇരുന്നാൽ പോലും ഉറക്കം തൂങ്ങുന്ന ഒരവസ്ഥ. 3, ആകെ മൊത്തം ഉന്മേഷക്കുറവ്, ഭയങ്കരമായിട്ടുള്ള തലവേദന, രാവിലെ എണീക്കുമ്പോൾ തന്നെ ഉറക്കം ശരിയായില്ല എന്നൊരു തോന്നൽ, ഭയങ്കരമായ ദേഷ്യം, ഉത്കണ്ഠ, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, എല്ലാവരോടും ഭയങ്കരമായിട്ടുള്ള ദേഷ്യം, അഡ്ജസ്റ്റ്മെൻറ്റ് ഡിസോർഡേഴ്സ്, ഇതുപോലുള്ള പല പ്രശ്നങ്ങളും ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയയുടെ ഭാഗമായിട്ട് കാണാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ളവർ എത്ര ഉറങ്ങിയെന്നാലും ഉറക്കം തീരുകയില്ല. അവർ എത്ര ഉറങ്ങിയെന്നാലും പ്രോപ്പറായിട്ടുള്ള ഒരു റെസ്റ്റ് അവരുടെ ബ്രെയിനിനോ ഹാർട്ടിനോ ബാക്കിയുള്ള അവയവങ്ങൾക്കോ കിട്ടാതെയും വരുന്നു. ഇതിനുള്ള ചികിത്സാ മാർഗങ്ങളെക്കുറിച്ചും കൂടി ഞാനൊന്ന് സൂചിപ്പിക്കാം. 1, ഇങ്ങനെയുള്ളവർക്ക് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ തന്നെയാണ് എന്ന് ഉറപ്പിക്കാൻ നമ്മൾ അത്യാവശ്യമായി ചെയ്യേണ്ട ഒരു കാര്യമാണ് സ്ലീപ്പ് സ്റ്റഡി. അത് നമ്മൾ പല ലീഡ്സ് വെച്ചിട്ട്, ഉപകരണങ്ങൾ നമ്മൾ ഘടിപ്പിച്ച് ഒരു രാത്രിയിലത്തെ ഉറക്കം നമ്മൾ മോണിറ്റർ ചെയ്ത് നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവർ ശ്വാസം എടുക്കുമ്പോൾ ഒരു പ്രത്യേക ഘട്ടത്തിൽ ശ്വാസം എടുക്കുന്നത് പൂർണ്ണമായിട്ട് നിലയ്ക്കുകയും അയാൾ ഡീപ്പ് സ്ലീപ്പിൽ നിന്ന് എണീറ്റ്, ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകാൻ തന്നെ പറ്റിയെന്ന് വരത്തില്ല, ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് വീണ്ടും ആയാസപ്പെട്ട് ശ്വാസം എടുത്ത് പിന്നെയും ഉറക്കത്തിലേക്ക് വീണ്ടും പോകുന്ന ഒരവസ്ഥ.
ഇത് ഒരു മിനിറ്റിൽ തന്നെ ചിലപ്പോൾ 20 30 ഒത്തിരി സിവിയർ ആയിട്ടുള്ള കേസസിൽ 50 100 വരെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഒരു 15-ന് മുകളിൽ ഇതുപോലെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ, സിവിയർ OSA ആയിട്ടാണ് നമ്മളത് കണക്കാക്കുക. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ സ്ലീപ്പ് സ്റ്റഡിയിൽ വെച്ചിട്ടാണ് നമ്മളത് കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുക. ഈ ഉപകരണം വെച്ച് ഒരു രാത്രി ഉറങ്ങുക. അപ്പോൾ അതിൽ ഈ ഉറക്കം മുഴുവൻ മോണിറ്റർ ചെയ്യും. നമ്മുടെ ശരീരത്തിലെ ഓക്സിജൻ എത്ര കണ്ട് താന്നു പോകുന്നുണ്ട്, നമ്മൾ ഉറക്കത്തിനിടയിൽ നമ്മൾ പോലും അറിയാതെ എത്ര പ്രാവശ്യം ഉണരുന്നുണ്ട്, പിന്നീട് എത്ര പ്രാവശ്യം ആയാസപ്പെട്ട് ശ്വാസം എടുത്ത് വീണ്ടും ഉറക്കത്തിലേക്ക് പോകുന്നുണ്ട്, നമ്മുടെ ചെസ്റ്റ് മൂവ്മെൻറ്റ്സ് എങ്ങനെ ഉണ്ടാവുന്നുണ്ട്, എപ്പോഴാണ് നമ്മൾ ശ്വാസം എടുക്കുന്നത് നിർത്തുന്നത്, മൂക്കിലുള്ള 1-2 ലീഡിൽ മൂക്കിലൂടെ എടുക്കുന്ന ശ്വാസം എത്ര പ്രാവശ്യം നിലയ്ക്കുന്നുണ്ട് എന്നുള്ളതെല്ലാം നമ്മളതിൽ മെഷർ ചെയ്യാറുണ്ട്. അങ്ങനെ മെഷർ ചെയ്ത് ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഡയഗ്നോസ് ചെയ്ത് അത് വേവ് ഫോമിൽ നമ്മുടെ ശ്വാസം എടുക്കുന്നതിൻ്റെ ആ തോത് നമുക്ക് അതിൽ റെക്കോർഡ് ചെയ്ത് പിറ്റേ ദിവസം കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രിൻ്റഡ് റിപ്പോർട്ടായിട്ട് നമ്മൾ എടുത്തു കൊടുക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ നിർണ്ണയിക്കുക ഇത് മോഡറേറ്റ് OSA ആണോ അഥവാ സിവിയർ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ആണോ എന്നുള്ളത് നമ്മൾ ഗ്രേഡ് ചെയ്തതിന് ശേഷമാണ് അതിന് കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് നമ്മൾ സജസ്റ്റ് ചെയ്യുക. അപ്പോൾ എവിടെയാണോ ശ്വാസതടസ്സമുള്ളത് ആ തടസ്സം ഇല്ലാണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുക. പലപ്പോഴും അതിന് നമ്മൾ ആദ്യം നിശ്ചയിക്കുക ഒന്ന് വെയിറ്റ് റിഡക്ഷൻ എന്ന് പറയുന്ന ഒന്നാണ്. ഒരാളുടെ 10% വെയിറ്റ് അതിൽ കുറയ്ക്കുക എന്നുള്ളതാണ് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് 70 കിലോ ഭാരമുള്ള ഒരാൾ 7 കിലോ എങ്കിലും ഒരു 3-4 മാസത്തിനുള്ളിൽ കുറയ്ക്കാൻ പറ്റണം. 2, ഒരു സൈഡ് തിരിഞ്ഞു കിടക്കുക എന്നുള്ളതാണ്. നമ്മൾ നേരെ കിടക്കുമ്പോൾ ഈ ശ്വാസതടസ്സം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരു സൈഡ് തിരിഞ്ഞു കിടന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം കുറേയധികം പരിഹരിക്കപ്പെടാം. പിന്നെ 3-ാമത്തെ കാര്യം നേസൽ സ്പ്രേസ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. മൂക്കടപ്പോ അങ്ങനെ പ്രശ്നങ്ങളുള്ളവർക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു സൈഡ് തിരിഞ്ഞു കിടക്കാനായിട്ട് അതിനു വേണ്ടിയുള്ള ഉപകരണങ്ങളും നമുക്ക് ലഭ്യമാണ്. ഒരു സൈഡ് പൊസിഷനിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള ഉപകരണങ്ങളും നമ്മളങ്ങനെ ചെയ്തു കൊടുക്കാറുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുള്ളതും ഗോൾഡ് സ്റ്റാൻഡേർഡ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു കാര്യം CPAP അഥവാ കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ എന്നൊരു മെഷീൻ വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ മെഷീൻ വഴി നമുക്ക് ഉറക്കത്തിൻ്റെ സമയത്ത് ഓക്സിജൻ കുറച്ചൊന്ന് ശക്തിയിൽ പുഷ് ചെയ്ത് കൊടുക്കുകയും ശ്വാസം എടുക്കാനുള്ള ആ തടസ്സം ഇല്ലാണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. വിദേശങ്ങളിൽ ഒരുപാട് ആളുകൾ ഇതേ ഉപകരണം ഉപയോഗിച്ചാണ് ഇരിക്കുന്നത്. നമ്മുടെ ഈ ഒരു രാജ്യത്ത് അത് ഏറ്റവും പണക്കാരിൽ മാത്രമേ ആ ഒരു ട്രീറ്റ്മെൻറ്റ് മെഷർ എത്തിയിട്ടുള്ളൂ എന്നുള്ളതാണ് സത്യം. പല പ്രമുഖ വ്യക്തികളും പല രാഷ്ട്രീയക്കാരും ഇതേ അസുഖത്തിന് ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ആരോഗ്യം സംരക്ഷിച്ച് കൃത്യമായിട്ട് മുൻപോട്ട് പോയെന്നാൽ നമുക്ക് ഇതുപോലുള്ള പല കോംപ്ലിക്കേഷൻസും അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്കറിയാം, ഒരു ഹാർട്ട് അറ്റാക്കോ അല്ലെങ്കിൽ ഒരു ഹാർട്ട് ഫെയിലിയറോ ഉണ്ടായെന്നാൽ അതിന് നമ്മൾ ലക്ഷങ്ങൾ ചിലവാക്കി ചികിത്സിച്ചെന്നാലും പഴയ ഒരു സ്റ്റേജിലേക്ക് എത്താൻ പറ്റിയേക്കില്ല. അപ്പോൾ ഒരു ബൈപ്പാസ് സർജറി ഒഴിവാക്കാൻ അല്ലെങ്കിൽ ഈ ഹാർട്ട് അറ്റാക്ക് വന്ന് മുടന്തി നടക്കുന്ന ഒരു ഹൃദയത്തിൻ്റെ ഉടമയായിട്ട് തീരാതിരിക്കാൻ നമ്മൾ അതിൻ്റെ റൂട്ട് കോസ് മുതലേ ഉള്ള പരിചരണം ശ്രദ്ധ കൊടുക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. എന്തായാലും ഇങ്ങനെയുള്ളൊരു അസുഖമുള്ളവർ അത് കൃത്യമായിട്ടൊരു സ്ലീപ്പ് സ്റ്റഡി ചെയ്ത് അസുഖമുണ്ടോ എന്നുള്ളത് കണ്ടെത്തി കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ അത് സമീപ ഭാവിയിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുക. റിമെമ്പർ, ഹെൽത്ത് ഈസ് ദ ബിഗ്ഗസ്റ്റ് ലക്ഷറി ഇൻ ലൈഫ്. ആരോഗ്യമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷറി. ആരോഗ്യം നഷ്ടമായെന്നാൽ പിന്നെ എത്ര പണം ഉണ്ടായെന്നാലും നമുക്ക് അത് ആസ്വദിക്കാൻ കഴിയാതെ വന്നേക്കാം. സോ താങ്കിങ് യു, ലവ് ആൻഡ് റിഗാർഡ്സ്, ഡോക്ടർ ബിപിൻ ജോസ്.